ഹലോ വെൽക്കം ബാക്ക് ടു മൈ ചാനൽ മദേഴ്സ് കോർണർ. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ പ്രഗ്നൻസിയുടെ ആദ്യത്തെ, അതായത് ഓവുലേഷൻ മുതൽ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ആകുന്ന വരെയുള്ള മാറ്റങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് നമ്മൾ കോമൺ ആയിട്ട് എപ്പോഴും നമ്മൾ അറിയുന്നതെന്ന് പറയുന്നത് ഹാർട്ട് ബീറ്റ് ഒക്കെ, ചിലപ്പോൾ ഹാർട്ട് ബീറ്റ് ഒക്കെ വന്നതിന് ശേഷമായിരിക്കും പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്ന് അറിയുന്നത്, അല്ലെങ്കിൽ മിസ്ഡ് പീരീഡിന് ശേഷം. പക്ഷെ ഈ മിസ്ഡ് പീരീഡിന് മുമ്പ് നമുക്ക് ഓവുലേഷൻ ആകുന്ന ആ സമയം മുതൽ എന്തൊക്കെയാണ് പ്രഗ്നൻസിക്ക് വേണ്ടി നടക്കുന്നത് എന്നറിയണ്ടേ. അപ്പോൾ അതിനുവേണ്ടി ഈ വീഡിയോ ഫുള്ള് കാണുക. അതിനുശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും എന്നെ കാണുന്നെങ്കിൽ ഞാൻ ആശ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ പ്രഗ്നൻസി യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ലാസ്റ്റ് മെൻസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം ഓവുലേഷൻ എപ്പോഴാണോ ആകുന്ന ആ ഒരു ദിവസം മുതലാണ് സത്യത്തിൽ നമ്മൾ പ്രഗ്നൻസി സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ഈ ഓവുലേഷൻ എപ്പോഴാണ് നടക്കുന്നത് എന്ന് അറിയാൻ വയ്യാത്തത് കൊണ്ടാണ് എപ്പോഴും നമ്മുടെ ലാസ്റ്റ് പീരീഡിന്റെ, അതായത് ലാസ്റ്റ് മെൻസ്ട്രേഷൻ ആയ ദിവസത്തിന്റെ ഫസ്റ്റ് ഡേ, അതായത് ബ്ലീഡിങ് സ്റ്റാർട്ട് ചെയ്ത ഫസ്റ്റ് ഡേ മുതൽ നമ്മൾ പ്രഗ്നൻസി കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മെൻസ്ട്രേഷൻ കഴിഞ്ഞ് ഓവുലേഷൻ ആയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഓവുലേഷൻ എങ്ങനെയാ കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്നൊക്കെ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ മനസ്സിലായിട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിന് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ ഓവുലേഷൻ ആയി കഴിയുമ്പോഴത്തേക്ക് 12 to 24 hours, അതായത് 12 മണിക്കൂർ മുതൽ 24 മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ എഗ് സ്പെർമുമായിട്ട് മീറ്റ് ചെയ്ത് ഫെർട്ടിലൈസ് ആകുന്നു. അതായത് നമ്മുടെ എഗ് റിലീസ് ആയി കഴിഞ്ഞ് 24 മണിക്കൂറിനുള്ളിൽ തന്നെ സ്പെർമുമായിട്ട് മീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് പ്രഗ്നൻസി സാധ്യമാകുള്ളൂ. ഇനി സ്പെർമുമായിട്ട് മീറ്റ് ചെയ്യുക എന്ന് പറയുന്നത്, അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, ആ ഓവുലേഷൻ ആകുന്ന ദിവസം തന്നെ പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്താൽ മാത്രമേ പ്രഗ്നൻസി ആവുകയുള്ളൂ എന്ന്. അപ്പൊ അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ വീഡിയോസിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒന്നുകൂടി ഞാൻ പറയാം. അതായത് നമ്മുടെ സ്പെർമ നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ 5 ദിവസം വരെ അതിന് ലൈഫ് ഉണ്ട്. അതായത് അത് നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞ് 6 മണിക്കൂർ വരെ അതൊരു ആക്റ്റീവ് ലെവലിൽ നിൽക്കും. അതിനുശേഷം നമ്മുടെ സ്ത്രീ ശരീരത്തിലുള്ള സെർവിക്കൽ മ്യൂക്കസിന്റെ സഹായത്തോടു കൂടി അത് 5 ദിവസം വരെ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നു. ഈ 5 ദിവസത്തിനുള്ളിൽ നമ്മുടെ എഗ് റിലീസായി നമ്മുടെ ഫലോപ്പിയൻ ട്യൂബിലേക്ക് എൻറ്റർ ചെയ്ത്, അതായത് ഫലോപ്പിയൻ ട്യൂബിലോട്ട് കടന്നു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ സ്പേം നമ്മുടെ എഗ്ഗിനെ അറ്റാക്ക് ചെയ്ത് നമ്മുടെ എഗ്ഗിന് ഉള്ളിലേക്ക് ഒഴിഞ്ഞു കയറുന്നു. അതായത് പെനിട്രേറ്റ് ചെയ്ത് അകത്തോട്ട് കയറും. അതായത് എഗ്ഗിന് മുകളിൽ കുറേ സ്പേമുകൾ അറ്റാക്ക് ചെയ്യും. പക്ഷെ അതിനകത്തുനിന്ന് ഒരാൾ മാത്രമേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്പേം മാത്രമേ നമ്മുടെ എഗ്ഗിന് ഉള്ളിലേക്ക് കടന്നു ചെല്ലുകയുള്ളൂ. ആ സ്പേം നമ്മുടെ എഗ്ഗിന് ഉള്ളിലേക്ക് കടന്ന ഉടൻ തന്നെ എഗ്ഗിന്റെ പുറം വശത്തുള്ള ആവരണം അങ്ങ് സീലാവും. അതായത് ഇനി വേറൊരു സ്പേം കടന്നു ചെല്ലാത്ത രീതിയിൽ ആവും. അതിനുശേഷം നമ്മുടെ അകത്ത് കയറിയ സ്പേം അതിന്റെ വാൽ കഷ്ണം, അതായത് നമ്മുടെ ഒരു ഹെഡും ഒരു ടെയിലും ആണ് ഉള്ളത്, ആ വാൽ ഭാഗം മുറിഞ്ഞു മാറുന്നു. അതിന്റെ ഹെഡിന്റെ ഭാഗത്താണ് നമ്മുടെ പ്രഗ്നൻസിക്ക് വേണ്ട നമ്മുടെ അച്ഛന്റെ സൈഡിൽ നിന്നുള്ള ഡൊണേഷൻ ഇല്ലേ, അതുള്ളത് നമ്മുടെ ഈ സ്പേമിന്റെ ഹെഡിന്റെ ഭാഗത്താണ്. അപ്പം ഈ സ്പേമിന്റെ ഹെഡിന്റെ ഭാഗത്തുള്ള ഇത് സ്പേം ഡൊണേറ്റ് ചെയ്യും. അതുപോലെ എഗിന്റെ ഭാഗത്തുള്ളതുമായിട്ട് ചേർന്ന് ഒരു സെല്ലായിട്ട് മാറുന്നു. ഈ സെല്ല് പിന്നീട് അത് ഡിവൈഡ് ചെയ്ത് 1 എന്നുള്ളത് 2, 4, 8 അങ്ങനെ ഡിവൈഡ് ചെയ്ത് ഡബിൾ ആയിട്ട് ഡിവൈഡ് ചെയ്യുന്നു. പക്ഷെ ഈ ഡിവൈഡ് ചെയ്യുന്ന സമയം മൊത്തം നമ്മുടെ എഗ് ചുമ്മാതിരിക്കുകയല്ല, എഗ് ആ ഡിവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സെല്ലിനെയും വഹിച്ചുകൊണ്ട് നമ്മുടെ യൂട്രസിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് നമ്മുടെ യൂട്രസിൽ എത്താൻ വേണ്ടി 4 മുതൽ 5 ദിവസം വരെ എടുക്കുന്നു എന്നുള്ളതാണ്. ഈ എഗ് നമ്മുടെ യൂട്രസിൽ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ യൂട്രസിന്റെ വാളിലോട്ട് അങ്ങ് അറ്റാച്ച് ആവുന്നു. അതിനുവേണ്ടി നമ്മുടെ 4-5 ദിവസമാവും യൂട്രസിലെത്താൻ. എത്തിക്കഴിഞ്ഞ് 5.5 മുതൽ 6 ദിവസം വരെ എടുക്കുന്നു നമ്മുടെ യൂട്രസിന്റെ വാളിൽ അറ്റാച്ച് ആയിരിക്കും. ഈ അറ്റാച്ച് ആയി കഴിഞ്ഞാൽ നമ്മുടെ ഒരു 8 മുതൽ 12 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പ്രഗ്നൻസി പോസിറ്റീവ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. കാരണം നമ്മുടെ ഈ യൂട്രസിന്റെ വാളിൽ അറ്റാച്ച് ആയി കഴിയുമ്പോഴത്തേക്ക് ഫസ്റ്റ് നമ്മളുടെ HCG ഹോർമോൺ നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവും. അപ്പൊ ബ്ലഡ് ടെസ്റ്റിലൂടെയാണ് ആദ്യം പ്രഗ്നൻസി കൺഫേം ചെയ്യാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ യൂറിനിലും HCGയുടെ അളവ് ഹൈ ആവുന്നു. അപ്പൊ നമുക്ക് യൂറിനിലൂടെ നമ്മുടെ പ്രഗ്നൻസി പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയാൻ സാധിക്കും.
ഇനി ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത് ഈ പെനിട്രേറ്റ് ചെയ്യുന്ന ആ ഒരു, അതായത് നമ്മുടെ യൂട്രസിന് ഹോളിലേക്കൊക്കെ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു സമയത്തെയാണ് നമ്മൾ ഇംപ്ലാന്റേഷൻ എന്ന് പറയുന്നത്. ഈ സമയത്താണ് ചിലർക്ക് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്ങുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു സംശയം തോന്നാം, ചിലപ്പോൾ നമ്മൾ പ്രഗ്നൻസിയുടെ മിസ്ഡ് പീരീഡിന് ശേഷം ചെക്ക് ചെയ്താൽ പോലും നമുക്ക് പ്രഗ്നൻസി ആണോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. അതുപോലെ പ്രഗ്നൻസി ആണോ എന്ന് അറിയാൻ ചെക്ക് ചെയ്യേണ്ട എപ്പോഴാണ്? ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഞാൻ പറഞ്ഞല്ലോ 8 മുതൽ 12 വരെയുള്ള ദിവസം വരെ നമുക്ക്, അതായത് നമ്മുടെ ഈ യൂട്രസിന്റെ വോളിൽ അറ്റാച്ച് ആയി കഴിഞ്ഞ് 8ാമത്തെ ദിവസം മുതൽ 12ാമത്തെ ദിവസം വരെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണേലും ചെക്ക് ചെയ്താൽ പോസിറ്റീവ് ആണോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കും എന്നതാണ്. പക്ഷേ ചില സമയങ്ങളിൽ ഓവുലേഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ലേറ്റ് ആയി കഴിയുമ്പോഴത്തേക്കാണ് നമ്മൾ ചിലപ്പോൾ മിസ്ഡ് പീരീഡ് ആയി കഴിയുമ്പോഴും ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് പോസിറ്റീവ് ആണോ എന്ന് അറിയാൻ സാധിക്കാത്തത്. അതുപോലെ ലേറ്റ് ഇംപ്ലാന്റേഷനും ഒരു റീസൺ ആണ്. അപ്പോൾ നമ്മുടെ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് അറിയുന്നതിന് മുമ്പായിട്ട് ഈ ഇംപ്ലാന്റേഷന് ശേഷം എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം നമ്മുടെ ഈ എംബ്രിയോ നമ്മുടെ യൂട്രസിനകത്തേക്ക് അതിന്റെ ആ വാളിലേക്ക് അറ്റാച്ച് ആവുന്നു, അതിനകത്തോട്ട് ഡീപ്പായിട്ട് ഇറങ്ങുന്നു. അതിനുശേഷം ഇത് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വന്നു കഴിയുമ്പോഴാണ് നമ്മുടെ കുഞ്ഞിന് കിടക്കാനുള്ള ആ ഒരു അമ്നിയോട്ടിക് സാക്കും ഇതെല്ലാം വളരെ ഇതായിട്ട് 3 ലെയർ ആയിട്ട് ഫോം ചെയ്യുന്നു. അതിനുശേഷം കുഞ്ഞിന്റെ ഭാഗം സെപ്പറേറ്റ് ആയിട്ട് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് ഒക്കെ വരേണ്ട ഭാഗമാകുന്നു. അപ്പോൾ ഏതാണ്ട് 12 ദിവസം ആകുമ്പോഴത്തേക്ക്, അതായത് നമ്മുടെ ഓവുലേഷൻ മുതലുള്ള ദിവസമാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ നമ്മുടെ മെൻസ്ട്രേഷൻ മുതലുള്ള ദിവസം അല്ല പറയുന്നത്. അപ്പൊ ഓവുലേഷൻ മുതൽ ഏതാണ്ട് 12 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞിന് കിടക്കാനുള്ള ആ അമ്നിയോട്ടിക് സാക്ക് അല്ലേ, അതൊക്കെ രൂപപ്പെടും. അതുപോലെ തന്നെ നമ്മുടെ ഒരു 21 ദിവസം ആകുമ്പോഴത്തേക്കും നമ്മുടെ കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ഇങ്ങനെ തുടിക്കാൻ തുടങ്ങും. നമ്മൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയം, അതായത് നമ്മുടെ പ്രഗ്നൻസി കൺഫേം ആയി കഴിഞ്ഞാലും നമുക്കൊരു പേടിയാണ് കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് ഒക്കെ ആയി കാണുമോ ഇല്ലയോ എന്നുള്ളത്. അതായത് ഒരു 21 ദിവസം ആകുമ്പോൾ തൊട്ട് നമ്മുടെ കുഞ്ഞിന്റെ ഹാർട്ട് ഇങ്ങനെ തുടിക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്ക് നമ്മുടെ പ്രഗ്നൻസി ഏകദേശം കൺഫേം ആകും എന്നതാണ്. അപ്പം നമ്മളിപ്പം ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, നമ്മൾ നാച്ചുറൽ ആയിട്ട് പ്രഗ്നന്റ് ആകുമ്പോഴാണല്ലോ ചേച്ചി, ഇങ്ങനെ പലരും എന്നോട് ചോദിച്ചു, ചേച്ചി പ്രഗ്നൻസിക്ക് ട്രൈ ചെയ്യുമ്പോഴത്തേക്ക് റെസ്റ്റ് എടുക്കേണ്ട ആവശ്യമുണ്ടോ? ഇപ്പൊ മനസ്സിലായില്ലേ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാച്ചുറൽ ആയിട്ട് നടക്കുന്ന പ്രോസസ്സാണ്. ഈ സമയത്തൊക്കെ നമ്മൾ സാധാരണ രീതിയിലുള്ള ജോലിയോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ചെയ്തെന്ന് പറഞ്ഞാൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ നമ്മുടെ നാച്ചുറൽ ആയിട്ട് നടക്കുന്ന രീതിയാണ്. അതായത് എഗ് സ്പെർമുമായിട്ട് മീറ്റ് ചെയ്ത് അത് നമ്മുടെ യൂട്രസിലെത്തി അത് അറ്റാച്ച് ആയി കുഞ്ഞു വളർന്നു വന്നു അതിനുശേഷമാണ് നമ്മൾ റെസ്റ്റ് എടുക്കണം വേണ്ടി എന്നുള്ളതൊക്കെ. കാരണം നമ്മുടെ കുഞ്ഞ് അറ്റാച്ച് ആയി ആ ഭാഗത്ത് എന്തെങ്കിലും തരത്തിലുള്ള ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിലാണ് ഡോക്ടർ പറയുന്നത് നമ്മൾ ആവശ്യത്തിന് റെസ്റ്റ് എടുക്കണമെന്ന്. അല്ലെങ്കിൽ അതിന്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ സാധാരണ പോലെ അങ്ങ് പോവുക. നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കുഞ്ഞിന് നന്നായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്ത് നമ്മൾ സാധാരണ രീതിയിൽ അങ്ങ് പോവുക. അപ്പോഴാണ് നമ്മൾ അനങ്ങുകയും തിരിയുകയൊക്കെ ചെയ്യുമ്പോഴേ മാത്രമേ കുഞ്ഞിന് ആവശ്യമായുള്ള ബ്ലഡ് സർക്കുലേഷൻ ഒക്കെ ചെല്ലത്തുള്ളൂ. അപ്പം അങ്ങനെയാണെങ്കിൽ മാത്രമേ പ്രഗ്നൻസി നല്ല രീതിയിൽ പോവുകയുള്ളൂ. അപ്പൊ ഇനി ഒരു ചോദ്യമുണ്ട്, IUI ചെയ്തവർക്ക് പ്രത്യേകിച്ച് ഒരു ഡിഫറൻസും ഇല്ല. നോർമൽ നമ്മൾ അറിയാതെ തന്നെ പ്രഗ്നന്റ് ആകുന്ന അല്ലെങ്കിൽ നാച്ചുറൽ ആയിട്ട് രീതിയിൽ നമ്മൾ ട്രൈ ചെയ്ത് പ്രഗ്നന്റ് ആകുന്നതും IUI ചെയ്യുന്ന തമ്മിൽ യാതൊരു ഡിഫറൻസും ഇല്ല. IUI ചെയ്യുന്നവർക്ക് പിന്നെ കുറച്ച് മെഡിസിൻ ഒക്കെ തന്നും എഗ്ഗൊക്കെ മെച്ചുവർ ആക്കി എടുത്ത് ചിലപ്പം IUI ചെയ്യുന്നതായതുകൊണ്ട് ആ ഒരു ഡിഫറൻസ് മാത്രം. പക്ഷെ IUI ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നാച്ചുറൽ രീതിയിൽ തന്നെയാണ് സംഭവിക്കുന്നത്, അല്ലാതെ യാതൊരു ഡിഫറൻസും അവിടെ സംഭവിക്കുന്നില്ല. ഇനി നേരെ IVF-ലോട്ട് നമ്മൾ പോവുകയാണെങ്കിൽ IVF-ൽ സംഭവിക്കുന്ന ഈ ഓവുലേഷൻ നടക്കാൻ സമ്മതിക്കുന്നില്ല. നടക്കുന്നതിന് മുമ്പ് തന്നെ എഗ്ഗ് നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്നു, അതായത് എഗ്ഗിനെ നമുക്ക് വെളിയിലേക്ക് എടുക്കുന്നു. അതിനുവേണ്ടി ഒരു എഗ്ഗ് അല്ല, നമുക്ക് ഇഞ്ചക്ഷൻ ഒക്കെ തന്ന് കുറേയധികം എഗ്ഗ് വേണ്ടി വരും. അപ്പം അത് നമ്മുടെ എഗ്ഗ് എങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യാം എന്നുള്ള കപ്പാസിറ്റി അനുസരിച്ചാണ്. അപ്പൊ ഈ ഇഞ്ചക്ഷൻ ഒക്കെ തന്ന് എഗ്ഗ് ഒക്കെ മെച്ചുർ ആക്കി എടുത്ത് അവർ ഓവുലേഷൻ ആകുന്നതിന് മുമ്പ് തന്നെ ഓവുലേഷൻ അത് മെച്ചുർ ആകാനുള്ള ഇഞ്ചക്ഷൻ തന്നതിന് ശേഷം അവർ അത് റിലീസ് ആക്കി, അതായത് കളക്ട് ചെയ്തെടുത്ത ശേഷം നമ്മുടെ നല്ല സ്പെർമിനെ സെലക്ട് ചെയ്ത് അതിനെ ഇഞ്ചെക്ട് ചെയ്താണ് നമ്മുടെ എഗ്ഗിന്റെ ആ ഔട്ടർ കവറിങ്ങിലൂടെ ഇഞ്ചെക്ട് ചെയ്ത് ഉള്ളിലേക്ക് കടത്തുന്നത്. നമുക്ക് ഉള്ളിലേക്ക് കടത്തുന്നതിന് മുമ്പ് നമ്മുടെ നാച്ചുറൽ ആയിട്ട് ഉള്ളിൽ കയറി കഴിയുമ്പോൾ അതിന്റെ വാല് കട്ടായി പോകുന്നില്ലേ, അത് അവർ പുറത്ത് വെച്ച് വാല് കട്ട് ചെയ്ത് അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്ത് കയറ്റി അതിനുശേഷം നമ്മുടെ ഈ എഗ്ഗ് നമ്മുടെ യൂട്രസിലേക്ക് ട്രാവൽ ചെയ്തെത്തത്തില്ലേ, അത്രയും പ്രോസസ്സ് നമ്മുടെ വെളിയിൽ വെച്ച്, അതായത് ഇൻക്യുബേറ്ററിൽ വെച്ച് അത് നടത്തുന്നു. ബാക്കി നമ്മുടെ ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ബാക്കി എല്ലാം നമ്മുടെ നാച്ചുറൽ രീതിയിൽ തന്നെയാണ് പിന്നീട് അവർ ഡെലിവറി വരെയും പോകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം മനസ്സിലായില്ലേ? അപ്പോൾ ഇനി ഒരു സംശയം ഉള്ളതെന്ന് പറഞ്ഞാൽ,
ചേച്ചി ഇതൊക്കെ എൻ്റെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, പക്ഷെ അങ്ങോട്ട് പ്രഗ്നന്റ് ആകുന്നില്ലല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന 5 ഹോർമോണുകളുണ്ട് പ്രധാനമായിട്ട്. ആ 5 ഹോർമോണുകളാണ് നമ്മളുടെ എഗ്ഗൊക്കെ നല്ലതായിട്ട് വളർത്തി അത് നമ്മളെ ഒരു പ്രഗ്നൻസിയുടെ ഇതിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നത്. അവരെയും കൂടി ഞാനൊന്ന് പറഞ്ഞേക്കാം. ഗൊണാഡോട്രോപ്പിൻ ഹോർമോൺ, അതുപോലെ തന്നെ ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ലൂട്ടനൈസിങ് ഹോർമോൺ, അതുപോലെ നമ്മുടെ പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ. ഇത്രയും ഹോർമോൺസുകൾ നല്ല രീതിയിലാണെങ്കിൽ മാത്രമേ നമുക്കൊരു ഹെൽത്തി പ്രഗ്നൻസി ആകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽത്തി പ്രഗ്നൻസി ആകണമെങ്കിൽ എന്തൊക്കെ ചെയ്യണം? നമ്മളുടെ ഡയറ്റ് നല്ലതായിട്ട് കൊണ്ടുപോകണം, എക്സസൈസ് നല്ലതായിട്ട് കൊണ്ടുപോകണം, അതുപോലെ നമ്മളുടെ മൈൻഡ് ടെൻഷൻ ഫ്രീ ആക്കി ഇരുത്തുക. അപ്പോൾ മാത്രമേ നമുക്കൊരു നല്ല ഹെൽത്തി ഒരു പ്രഗ്നൻസി ആക്കുവാൻ സാധിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പ്രഗ്നൻസി ആയിക്കഴിഞ്ഞാലും ഇതെല്ലാം തന്നെ ഫോളോ ചെയ്യുക. നല്ല കുഞ്ഞിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് തന്നെ ഫോളോ ചെയ്ത് കൊണ്ടുപോകുക. അതായത് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ആണെങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞിന് നല്ല പോഷക ഗുണങ്ങളൊക്കെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ എക്സസൈസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് എങ്കിൽ ഈ നമ്മുടെ പ്രഗ്നൻസിയുടെ ആദ്യ സ്റ്റേജിലൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് യാതൊരു പ്രശ്നമില്ലെങ്കിൽ ആ ഒരു എക്സസൈസുകളൊക്കെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുക. അതുപോലെ തന്നെ മൈൻഡ് ടെൻഷൻ ഫ്രീ ആയിട്ടിരിക്കുക. ഇൻഫാക്ട് എനിക്ക് കുട്ടികൾ ഉണ്ടാകുന്നില്ലല്ലോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് ഒരു നെഗറ്റീവ് ഹോർമോൺസിന്റെ പ്രൊഡക്ഷൻ ഒക്കെ കൂടി കഴിഞ്ഞാൽ ഒരിക്കലും പ്രഗ്നൻസി ആകത്തില്ല. ഈ പ്രഗ്നൻസി ആകാതിരിക്കുക എന്ന് പറയുന്നത് ഒരാളിനോ 2 പേർക്കോ സംഭവിക്കുന്ന കാര്യമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് 1-2 പേരൊക്കെ അങ്ങനെ കാണത്തുള്ളൂ. പക്ഷെ ഇപ്പൊ കോമൺ ആയിട്ടുള്ളൂ. ഏതാണ്ട് അമേരിക്കൻ റിസർച്ചുകാരുടെ ഒരു കണക്കനുസരിച്ച് ഏതാണ്ട് 65% സ്ത്രീകൾ ഇപ്പൊ IVF ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇതിന്റെയൊക്കെ കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഡയറ്റിന്റെ ഒരു എന്തോന്നൊക്കെ നമ്മുടെ ജീവിത ശൈലിയിലും ഒക്കെ കൊണ്ടുവരുന്ന ഓരോ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്രഗ്നൻസി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിന് ശേഷമുള്ള കുഞ്ഞിന്റെ വളർച്ചയെ കുറിച്ച് പറയാം. അപ്പൊ അതുവരേക്കും